നമ്മുടെ കാറിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പിലും അതിൻ്റെ ലിഡിലുമൊക്കെ ചില സംവിധാനങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ് ടെതർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാസ്റ്റിക് ത്രെഡിലാണ് കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇതുള്ളതുകൊണ്ട് ക്യാപ്പ് മിസ്പ്ലേസ് ആയി പോകാതെയും നഷ്ടപ്പെട്ടു പോകാതെയും നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല ഈ ടെതറിൻ്റെ ഉപയോഗം. പെട്രോൾ അടിക്കുന്ന സമയത്ത് പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ് കാറിൻ്റെ ബോഡിയിൽ ഉരസി പെയിൻറ്റിനും പോളിഷിനും ഒന്നും കേടുപാടുണ്ടാകാതിരിക്കാൻ ഈ ക്യാപ്പ് പെട്രോൾ ടാങ്കിൻ്റെ ലിഡിലേക്ക് ടെതർ ഉപയോഗിച്ച് ഇങ്ങനെ ഹുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേൾക്കാറുണ്ടല്ലേ? ആ ശബ്ദം കേൾക്കുമ്പോൾ പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ് ആവശ്യത്തിന് ടൈറ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. പെട്രോൾ ടാങ്കിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുവാനും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള മാലിന്യങ്ങൾ പെട്രോൾ ടാങ്കിലേക്ക് പ്രവേശിക്കാതിരിക്കാനും പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ് ശരിയായി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.